എല്ലാവർക്കും മാമ്പഴമൊക്കെ ആയോ? അപ്പടി കേടാ വെച്ചത്. അയ്യോ, നമ്മൾ ഈ താഴെ വീഴുന്നത് പെറുക്കിക്കൊണ്ട് വന്ന കേട്ടോ, പലതും കേടാതെ കണ്ടറിയാൻ കേടാന്ന്. പുളി കാണിച്ചു തരാൻ കേട്. കാണുമ്പോ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ വന്നതാ. മിക്കതും കേടാ. ഒരു പൂളെങ്കിലും കിട്ടുവോ നോക്കാം. ചക്കപ്പഴായോ? അല്ല, അവരോടാ ചോദിച്ചേ. അമ്മയ്ക്ക് മാമ്പഴാണോ ചക്കപ്പഴാണോ കൂടുതൽ ഇഷ്ടം? എനിക്ക് മാമ്പഴ. എനിക്ക് ചക്കയാ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് പറയണേ. മാമ്പഴാണോ ചക്കപ്പഴാണോ തമ്മിൽ ഇഷ്ടം കൂടുതൽ? ഇത് ഈ പുറമേ ഉള്ള ഇതേ ഉള്ളൂ, അതങ്ങ് മാറ്റാം. ഇത് വാടി വീഴുന്നതാ പലതും. മധുരമില്ല, അതുകൊണ്ട് തീരെ മധുരം കുറവാണ്. കാണിക്കാട്ടോ, പ്ലേറ്റിൽ കാണിക്കാം. കുറേ ചെത്തി കളയേണ്ടി വരും, അല്ലെങ്കിൽ കിട്ടൂല. പുഴു തിന്നാൻ പറ്റൂല. ഇതിന് കുഴപ്പമില്ല. ഞാൻ പ്ലേറ്റിൽ വെച്ച് കാണിക്കാം ലാസ്റ്റ്. ഇത് കേടാ. ഇത് കേടാട്ടോ. അകത്ത് കുഴപ്പമില്ല, പക്ഷെ ഇതേ പുറമേ കൊള്ളൂല. അകത്തേക്ക് ആയില്ലെന്നേ ഉള്ളൂ, പക്ഷെ അങ്ങനെ നമുക്ക് തിന്നാൻ കൊള്ളില്ല. മനസ്സിൽ പിടിക്കില്ല. ഒരു പുളെങ്കിലും കിട്ടുമെന്ന് നോക്കാം നമുക്ക്. പുറമേ അങ്ങനെ പുള്ളും പാണ്ടും വന്നേക്കണ പുഴുക്കേടാകും. ശരിയാ. ഏതെടുക്കുന്നുണ്ട് ഒരു ശേലില്ല. അതല്ല, മനസ്സിൽ പിടിക്കൂല മോനെ. അതാ പുഴുക്കേടാ. അത് തിന്നാൻ പറ്റില്ല. അത് എന്നാ കാണിച്ചു തിന്നാൻ അങ്ങനെ. ലാസ്റ്റ് അമ്മ പുഴുള്ള മാങ്ങ തിന്നു പറയും. കളയാൻ നമുക്ക് കാര്യം സങ്കട കളയണ. പറഞ്ഞിട്ട് കാര്യമില്ല. കാലത്തെ പറക്കിക്കൊണ്ട് വരും, എന്നിട്ട് ചെത്തുക, കളയുക. അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ പൂളിയിൽ. അതെടുത്തോ രണ്ടുപേരും കൂടെ, ഞാൻ വന്നോളാം കേട്ടോ. ഈ ബ്ലാക്കും കളയാൻ പോവാം. അത് ബ്ലാക്ക് പൊട്ടിച്ചിട്ട് കേടായതുകൊണ്ട് അങ്ങനെ ഇട്ടേക്കണം. കളഞ്ഞേച്ച് വരാട്ടോ. എന്നിട്ട് പാത്രം എനിക്ക് കഴുകണം. ഇവിടെ ഇട്ട് കഴുകിയേച്ചാൽ അവിടെ കഴുകാൻ പറ്റുള്ളൂ. അത്രയും നമ്മള് മുറിക്കാൻ ശ്രമിച്ചിട്ട് പൂളുകൾ ഇത്രയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം കളയേണ്ടി വന്നു. എന്ത് ചെയ്യാനാ? അതാണ് അവസ്ഥ അല്ലേ. ഇത്രയെങ്കിലും കിട്ടിയത് ഭാഗ്യം. പക്ഷെ ഇത് മൂപ്പ് കുറവായതുകൊണ്ട് മധുരം കുറവാ. തീരെ മധുരമില്ല. മധുരം കുറവാ. തീരെ മൂത്തിട്ടുമില്ല. കാറ്റങ്ങാണ്ട് വീശിപ്പോ വീണതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ കേട് വന്ന് വീഴും. അത് വീഴും. അതാ നമ്മള് പെറുക്കിയെടുത്തത്. പിന്നെ നല്ലതായിട്ട് നോക്കിയില്ലെങ്കിൽ അണുക്കളുണ്ട് അതിലേ, കഴിക്കാൻ പറ്റില്ല നമുക്ക് അങ്ങനെ. പിന്നെ മാങ്ങാക്കാലം തുടങ്ങിയല്ലേ ഉള്ളൂ, കൊതി കൊണ്ട് പെറുക്കിക്കൊണ്ട് വന്നത്. ചോട്ടിലിങ്ങനെ കിടക്കണ കാണുമ്പോഴേ